ഹായ് ഓൾ. അപ്പോൾ ഇന്ന് ഡേ 6 ആണ്. ഇനി നമുക്ക് ഒറ്റ ദിവസം കൂടി ഈ ഒരു ചാലഞ്ച് ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റായിട്ട് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ബ്രേക്ക്ഫാസ്റ്റാണ് കഴിക്കുന്നത്, മില്ലറ്റ് മ്യൂസലി. അപ്പോൾ ഇതിൻ്റെ ബ്രാൻഡ് യമ്മി വാലി ആണ് കേട്ടോ. അപ്പോൾ ഇത് ആഡഡ് ഷുഗർ ഇല്ല, അതുപോലെ തന്നെ ഒരു 40 grams ഞാനിപ്പോൾ എടുത്തേക്കുന്നത്. 40 grams ഏകദേശം 1 gram ഷുഗറൊക്കെയോ വരുന്നുള്ളൂ. അപ്പോൾ അതിനകത്ത് 1/2 glass മിൽക്ക്, കുറച്ച് വാം ആയിട്ടുള്ള മിൽക്ക് ആഡ് ചെയ്തിട്ട് അതാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് കേട്ടോ. ഹലോ. അപ്പോൾ ഞാനിപ്പം ഈ ഒരു വീഡിയോ എടുക്കുന്ന 1 മണിക്കാണ്. ഞാൻ ലഞ്ച് ഇതുവരെ കഴിച്ചിട്ടില്ല, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണ്. പിന്നെ ഞാൻ മിഡ് മോർണിംഗ് സ്നാക്ക് ഒന്നും കഴിച്ചിട്ടില്ല, വെള്ളം മാത്രമാണ് കുടിക്കുന്നത് കേട്ടോ. അപ്പോൾ പീരിയഡ് ഡേയ്സിൽ എല്ലാവർക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉണ്ടാവും, മൂഡ് ഓഫ് ആയിരിക്കും, അതുപോലെ തന്നെ എന്താ പറയുക, ക്രാംസും ഹെഡ് ഏക്കും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെ എനിക്കും ഉണ്ട്. അപ്പോൾ ഞാൻ ആക്ച്വലി ഇന്ന് ഷൂട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല, പക്ഷേ കുറേ പേര് പീരിയഡ് ഡേയ്സിൽ ഇങ്ങനത്തെ പല പല ഡൗട്ടുകളും കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് നോർമലി, എനിക്ക് മാത്രമല്ല ഒരു ഓൾമോസ്റ്റ് മെജോറിറ്റി ഗേൾസിനും ഈ ഒരു സമയമാകുമ്പോഴേക്കും നല്ല ക്രേവിങ്സ് ആയിരിക്കും ഫുഡിനോട്. അത് പ്രത്യേകിച്ച് ജങ്ക് ഫുഡിനോട്, എനിക്കും അങ്ങനെ തന്നെയാണ്. ജങ്ക് ഫുഡിനോട് ഭയങ്കര ക്രേവിങ്സ് ആണ്. പിസ്സ, ബർഗർ അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്, അതുപോലെ തന്നെ ഐസ്ക്രീം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവർക്കും ഭയങ്കര വിശപ്പായിരിക്കും, പക്ഷേ ഞാൻ കുറച്ച് ഇതിനകത്ത് ഓപ്പോസിറ്റാണ്, എനിക്ക് ഈ സമയത്ത് വിശപ്പുണ്ടാവില്ല. പക്ഷേ ജങ്ക് ഫുഡ് എന്തെങ്കിലും തന്നാൽ ഞാൻ നല്ലപോലെ കഴിക്കും, വിശപ്പിൻ്റെ ആവശ്യമില്ല. നമുക്ക് ക്രേവിങ്സ് ഉണ്ടെങ്കിൽ തന്നെ നല്ലപോലെ ജങ്ക് ഫുഡുകൾ കഴിക്കാൻ പറ്റും. പക്ഷേ അല്ലാതെയുള്ള വിശപ്പൊന്നും എനിക്കില്ല, അതുകൊണ്ട് വീട്ടിൽ നോർമലി കുക്ക് ചെയ്യുന്ന ആഹാരങ്ങളോടും ഒന്നും തന്നെ എനിക്ക് കഴിക്കാൻ തോന്നില്ല, വോമിറ്റിംഗ് ടെൻഡൻസി വരും. അപ്പോൾ ഞാൻ രാവിലെ ആ കഴിച്ച ബ്രേക്ക്ഫാസ്റ്റാണ്, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കണോ വേണ്ടയോ എന്ന് ഇങ്ങനെ ആലോചിക്കുകയാണ്. വെള്ളം നല്ലപോലെ കുടിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, പീരിയഡ്സ് ടൈമിൽ കഴിയുന്നതും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ കഴിക്കാൻ നോക്കുക, ന്യൂട്രിയൻ ഡെൻസ് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കാൻ നോക്കുക, ഫ്രൂട്ട്സ് വെജ്ജീസ് ഒക്കെ നല്ലപോലെ കഴിക്കുക. കാരണം നമ്മൾ ഈ സമയത്ത് നല്ലപോലെ ഫുഡ് കഴിക്കണം. പക്ഷേ ഈ ഒരു കാര്യം ഒരു വീഡിയോ ആയിട്ട് തന്നെ എനിക്ക് പറയണമെന്ന് തോന്നി, അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് നിങ്ങളുടെ അടുത്ത് പറയുന്നത്. പിന്നെയുള്ളത് വർക്കൗട്ടിൻ്റെ കാര്യമാണ്. അപ്പം ഞാൻ ഡേ 1 ഡേ 2 കംപ്ലീറ്റ്ലി റെസ്റ്റ് എടുക്കുന്ന ആളാണ്. ഞാൻ വർക്കൗട്ടുകളൊന്നും തന്നെ ചെയ്യാറില്ല. പിന്നെ അത് കഴിഞ്ഞൊരു 3rd day മുതൽ ഞാൻ ഓക്കെ ആവും. അപ്പോൾ അന്ന് മുതലാണ് ഞാൻ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യുക, വീണ്ടും റെസ്യൂം ചെയ്യും. അപ്പം നോർമലി വേറൊരു കാര്യം, പലർക്കും ഈ പീരിയഡ്സ് ടൈമിൽ വെയിറ്റ് ഗെയിൻ ഉണ്ടാവുന്ന കാണാറുണ്ട്. അത് അധികവും എനിക്ക് തോന്നുന്നു ഈ ഒരു ക്രേവിങ്സ് കാരണം പലരും അൺഹെൽതി ഫുഡുകളൊക്കെ കഴിക്കുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കാം ഈ ഒരു വെയിറ്റ് ഗെയിൻ വരുന്നത്. അല്ലെങ്കിലും നമുക്ക് പീരിയഡ്സിൻ്റെ ടൈമിൽ നമുക്ക് വാട്ടർ ഗെയിൻ ആവാനുള്ള ടെൻഡൻസി നമ്മുടെ ബോഡിക്ക് കൂടുതലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് വെയിറ്റ് നോക്കാതെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. എനിക്ക് അധികവും ഈ സമയത്ത് വെയിറ്റ് ലോസ് ആവുകയാണ് ചെയ്യാറ്, കാരണം ഞാൻ ഫുഡ് അധികം കഴിക്കില്ല ഈ സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വെയിറ്റ് ലോസ് ആവുകയാണ് ചെയ്യാറ്. പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കൊരു 3 days ഒക്കെ കഴിഞ്ഞാലും ഞാൻ നല്ല എനർജറ്റിക് ആയിട്ട് പിന്നെ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അങ്ങനെയാണ് എൻ്റെ ഒരു റുട്ടീൻ പോകുന്നത്. പിന്നെ എനിക്ക് നിങ്ങളടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലരും ഈ ഒരു പീരിയഡ്സിൻ്റെ ടൈം ആകുമ്പം അവരുടെ ഫിറ്റ്നസ് ജേണി ബ്രേക്ക് ആയി പോകാറുണ്ട്, പിന്നീട് റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടും ഉണ്ടാവാറുണ്ട്. പക്ഷേ നമ്മൾ റെസ്റ്റ് എടുക്കേണ്ട ദിവസങ്ങളിൽ റെസ്റ്റ് എടുക്കുക. അന്ന് നമ്മൾ അയ്യോ ഞാൻ വർക്കൗട്ട് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ പോകേണ്ട ആവശ്യമൊന്നുമില്ല. റെസ്റ്റ് എടുക്കേണ്ട ദിവസങ്ങൾ, അതായത് നല്ല പെയിൻഫുൾ ആയിട്ടുള്ള പീരിയഡ്സ് ആണ്, നല്ല ടയർഡ്നെസ് ഉണ്ട്, ബ്ലീഡിംഗ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ റെസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞ് ജസ്റ്റ് ഒരു 2 days റെസ്റ്റ് എടുത്തതിന് ശേഷം 3rd day മുതലോ അല്ലെങ്കിൽ 4th day മുതലോ നിങ്ങളുടെ ഫിറ്റ്നസ് റുട്ടീൻ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഡയറ്റ് കഴിയുന്നതും ഈ സമയത്ത് ക്രേവിങ്സ് ഉണ്ടെങ്കിൽ പോലും, എന്താ പറയുക, സ്വീറ്റ്സിനോടൊക്കെ ക്രേവിങ്സ് ഉണ്ടാകും, പക്ഷേ സ്വീറ്റ്സൊക്കെ നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ടുള്ള പിന്നെ സ്വാപ്സ് നോക്കുക, അതായത് ഡേറ്റ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിച്ച് ആ ഒരു സ്വീറ്റ് ക്രേവിങ്സ് ഒക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഞാൻ ഇന്നലെയോ മിനിഞ്ഞാന്നോ കാണിച്ചിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ ഫ്രൂട്ട് യോഗർട്ട്, അതും നിങ്ങൾക്ക് കഴിക്കാം. അതും ഹെൽത്തി ഓപ്ഷൻ എന്ന് പറയാൻ പറ്റില്ല, പക്ഷേ സ്റ്റിൽ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് സ്വീറ്റ് ക്രേവിങ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിക്കാവുന്നതാണ്. 6th day ആണെന്ന് തോന്നുന്നല്ലേ, 6th day ആണ് നമ്മൾ ഈ ചലഞ്ച് പോകുന്നത്. അപ്പോൾ നാളെയും കൂടെ ഉള്ളൂ നമ്മുടെ ചാലഞ്ച്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ലഞ്ച് കഴിക്കുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലഞ്ച് എന്താണെന്ന് ഞാൻ നിങ്ങളുടെ അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ പീരിയഡ് ഡേയ്സിൽ നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങളാണ് നിങ്ങൾ ഫേസ് ചെയ്യാറെന്നുള്ള കാര്യം താഴെ കമൻറ്റ് സെക്ഷനിൽ കൊടുക്കുക. അപ്പോൾ ഇന്ന് രാവിലെ ഇവിടെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും കഴിച്ചത് ദോശയായിരുന്നു. അപ്പോൾ ദോശയാണ് ഞാൻ ഇന്ന് ലഞ്ചായിട്ട് കഴിച്ചത്. അതും ബീട്രൂട്ടിൻ്റെ തോരനും പിന്നെ എന്താ പറയുക, ഗ്രീൻ പീസ്, ക്യാരറ്റ് കറി ഉണ്ടായിരുന്നു. ഈവനിങ് ആയപ്പോൾ 4 o'clock ഞാൻ പിന്നെ എന്താ പറയുക, റാഗിയുടെ പോറഞ്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ അത് കഴിച്ചു. അപ്പോൾ ഇതോടെ ഇന്നത്തെ എൻ്റെ ഫുഡ് ഫിനിഷ് ചെയ്യാണ്. ഞാൻ മിഡ് മോർണിംഗ് സ്നാക്കോ ഈവനിങ് സ്നാക്കോ ഒന്നും തന്നെ എടുത്തിട്ടില്ല. അപ്പോൾ ഇനി ഡേ 7 നാളെ എന്താണ് അപ്ഡേറ്റ് നമുക്ക് നോക്കാം. 53 ആയിരുന്നു നമ്മുടെ ഒരു ടാർഗറ്റ്. നമുക്ക് നോക്കാം നാളെ ആ ഒരു വെയിറ്റിലോട്ട് നമ്മൾ എത്തിച്ചേരുമെന്നുള്ള കാര്യം. അപ്പോൾ നാളെ കാണാം.